ഹലോ ഫ്രണ്ട്സ്, വണ്ടി വിസ്റ്റ കോട്ടറജെറ്റാണ്. 2008 മോഡൽ വണ്ടിയാണ്. ഇതിൽ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റണ്ണിങ്ങിൽ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും വൈബ്രേഷൻ ചെയ്തുകൊണ്ടിരിക്കും. അത് മാത്രമല്ല ലെഫ്റ്റ് സൈഡിലേക്ക് നല്ല പുള്ളിങ്ങാണ്. ഇതുണ്ടോ, നമ്മൾ സ്റ്റിയറിങ്ങിൽ നിന്ന് കൈ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് മാത്രമല്ല സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുകയാണ്. അതുപോലെ വീൽ ബെയറിങ്ങിൻ്റെ സൗണ്ടും ഉണ്ട് ഇതിനകത്ത്. ഇതുണ്ട്, സ്റ്റിയറിംഗ് ഉണ്ടോ, നമ്മൾ കൈ ഇപ്പം എൻ്റെ കയ്യിലില്ല, അത് ഓട്ടോമാറ്റിക്കലി ആടി കളിക്കുകയാണ് ലെഫ്റ്റ് സൈഡ്. പക്ഷേ ടയറ് മോശമാണ്, പക്ഷേ ടയറിൻ്റെ വബ്ലിങ് അല്ല അത്. ടയർ മോശം തന്നെയാണ്. അപ്പ് ആൻഡ് ഡൗൺ മറ്റേ വൈബ്രേഷൻ അല്ല. അപ്പ് ആൻഡ് ഡൗൺ വൈബ്രേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റിയറിങ്ങിലേക്ക് ഇങ്ങനെ ഒരു പ്രശ്നം കിട്ടില്ല. നമുക്ക് കംപ്ലൈൻറ്റ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ജമ്പ് ചെയ്യുള്ളൂ. ഈ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു വൈബ്രേഷൻ അങ്ങനെ അത്രയ്ക്ക് അങ്ങ് കിട്ടില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുക സ്റ്റിയറിങ്. അപ്പോൾ ഈ ഇന്നും ഔട്ടും ആവുകയാണ് വീല്. ഇങ്ങനെ ആവുകയാണ് വീല്. അതുകൊണ്ടാണ് ഈ സ്റ്റിയറിങ്ങിന് വൈബ്രേഷൻ വരുന്നത്. അപ്പോൾ അത് കൂടുതലായിട്ടും ഈ ടയറിൻ്റെ പ്രശ്നം കൊണ്ട് അങ്ങനെ വരാൻ ചാൻസ് കുറവാണ്. ഈ ബെയറിങ് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഹബ്ബിൽ വല്ല പ്ലേ ആവുക, അങ്ങനെ ആകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഇത് ബെയറിങ്ങിൻ്റെ സൗണ്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ബെയറിംഗ് ഒന്ന് മാറ്റി നോക്കാം. ബെയറിങ് മിക്കവാറും 100-90% ബെയറിങ് തന്നെ ആയിരിക്കും. ആ ബെയറിംഗ് ഒന്ന് മാറ്റിയിട്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഞാൻ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളതും കാണിച്ചു തരാം പൊക്കിയിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെയും മറ്റേ ഇൻ്റർമീഡിയറ്റ് ഷാഫ്റ്റ്, പ്രൊപ്പലർ ഷാഫ്റ്റിൽ വരുന്ന ഇൻ്റർമീഡിയറ്റ് ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് പോയാലും ഈ ഒരു സെയിം കംപ്ലൈൻറ്റ് തന്നെയാണ് കിട്ടുക കേട്ടോ. ഈ സെയിം വൈബ്രേഷനാണ് ആയിരിക്കും കറക്റ്റ് കിട്ടുക. പക്ഷേ സ്റ്റിയറിങ്ങിലേക്ക് അത്ര അറിഞ്ഞില്ലെങ്കിലും നമുക്ക് കാലിൻ്റെ പെഡലിലേക്ക് നല്ലവണ്ണം അറിയാൻ പറ്റും. അത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുന്നത്. നമുക്കിപ്പോൾ സൗണ്ട് കിട്ടുന്നത് സെൻറ്ററിൽ നിന്നാണ് കിട്ടുന്നത്. പക്ഷേങ്കിൽ സെൻറ്റർ ഷാഫ്റ്റ് ബെയറിങ്ങിൻ്റെ സൗണ്ട് അല്ല അത്. സൗണ്ട് നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ, ഡ്രൈവർ സീറ്റിൽ ഇരിക്കുമ്പോൾ സെൻറ്ററിൽ പോലെയാണ് വരുന്നത്, പക്ഷേ അതിൻ്റെ അല്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കിയിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പ് എത്തി. ഇനിയിപ്പോൾ എന്തായാലും കയറ്റിയിട്ട് എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളതൊന്നും നോക്കാം. ഓക്കെ, ഇതുണ്ടോ, ഇതിലിപ്പോൾ ടയറ് മിന്നാണ്ട് ഔട്ടാവുന്നുണ്ടോ. മുകളിലേക്കുള്ള ജമ്പിങ് അല്ല, ലെഫ്റ്റും റൈറ്റും ആയിട്ട് വബ്ലിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബ്രേക്ക് പാഡിൻ്റെ കാലിപ്പറും അതേപോലെ ഷെയ്ക്ക് ആവുന്നുണ്ട്. പക്ഷെ അത് ഡിസ്കിൻ്റെ അല്ല, അത് ബെയറിങ്ങിൻ്റെ ഷെയ്ക്കാണ് വരുന്നത്. ബെയറിങ് അല്ല എന്നുണ്ടെങ്കിൽ ഹബ്ബ് ആണ്, അത്രയും ഷെയ്ക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ആ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ മാറ്റിയ ഷോക്ക്. ഇത് കംപ്ലീറ്റും ഓയിൽ അടിച്ചിരിക്കുകയാണ് മൊത്തം. അതുപോലെ തന്നെ സ്റ്റെം അടി നല്ലോണം ഉണ്ട്. ഇതാണ് നമ്മളിപ്പോൾ മാറ്റിയത്. ഇത് നേരത്തെ ഉണ്ടായിരുന്നത് ഒറിജിനലാണെന്ന് തോന്നുന്നു. വേറെ മൈക്കിൻ്റെ ഒരു സംഭവമൊന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ ഇടാൻ പോകുന്നത് ഗബ്രിയലിൻ്റെയാണ്. ഗബ്രിയലിൻ്റെ ഷോക്കും അതിൻ്റെ മൗണ്ട് കിറ്റുമാണ് ഇടാൻ പോകുന്നത്. നമ്മൾ മാറ്റിയ ഷോക്ക് ഇതാണ്, റൈറ്റ് സൈഡിലെ. നേരത്തെ ഫുൾ ഓയിൽ അടിച്ചിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ മാറ്റിയിട്ടുണ്ട്. അത് നമ്മൾ ഗബ്രിയലിൻ്റെ ഇട്ടിരിക്കുന്നത് 2300 രൂപ എങ്ങാണ്ടോ പ്രൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കിറ്റും കൈയോട് കൂടി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വരുന്ന കിറ്റും മൗണ്ടും കൂടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡുള്ള സസ്പെൻഷൻ സൗണ്ട് ചെറുതായിട്ടുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ വരുന്ന വീൽ ബെയറിംഗ് ആയിരുന്നു ആ സ്റ്റിയറിങ്ങിൻ്റെ ഷെയ്ക്ക് ഉണ്ടായിരുന്നത്. ഈ സൈഡ് വരുന്ന വീൽ ബെയറിംഗ്. അപ്പോൾ ഈ സൈഡ് വീൽ ബെയറിംഗ് ആ ടയറും അതുപോലെ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്നുണ്ടായിരുന്നു. അപ്പോൾ ബെയറിങ്ങും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെയറിങ് മാറ്റിയിട്ടുണ്ട്. ഈ സൈഡിലെ ബെയറിങ്ങിന് ഏകദേശം ഒരു 800 രൂപ ബെയറിങ്ങിന് വരുന്നുണ്ട്. ആ ബെയറിങ് മാറ്റി. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്തില്ല. വേറെ കംപ്ലൈൻറ്റുകളും ഇല്ല. ഈ 2 കംപ്ലൈൻറ്റ് ഇതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റിയറിങ്ങിൻ്റെ വൈബ്രേഷൻ എന്തായാലും ബെയറിങ്ങിൻ്റെ വരുള്ളൂ. വേറെ സസ്പെൻഷൻ പാർട്സ് എന്തെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും സൗണ്ട് അല്ലാതെ ഈ ഇങ്ങനെ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ ബെയറിങ് കൂടി മാറ്റിയപ്പോൾ ആ കംപ്ലൈൻറ്റ് സോൾവ് ആയിട്ടുണ്ട്. പിന്നെ എല്ലാ ടയറും വീക്കാണ്, അതിൻ്റെ ഒരു പ്രശ്നം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ടയർ കൂടെ മാറ്റിയാലേ ബാക്കിയുള്ള കാര്യങ്ങൾ കൺഫേം ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മളിപ്പോൾ വണ്ടി ഓടിച്ച് നോക്കി, വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ ചെയ്തത് ഷോക്കും മാറി, നമ്മളതുപോലെ ഫ്രണ്ടിലെ വീൽ ബെയറിങ്ങും മാറി. അത്ര തന്നെ ഇതിനകത്ത് ചെയ്തുള്ളൂ. വീൽ ബെയറിങ്ങിൻ്റെ ഷെയ്ക്കായിരുന്നു വന്നുകൊണ്ടിരുന്നത്, മറ്റേ സ്റ്റിയറിംഗ് വൈബ്രേഷൻ വന്നുകൊണ്ടിരുന്നത്. ലെഫ്റ്റ് സൈഡ് വീൽ ബെയറിംഗ് നല്ലോണം പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മാറി. അതുപോലെ ഫ്രണ്ടിലെ ഷോക്കും റൈറ്റ് സൈഡിലെ ഷോക്ക് ഫുൾ ഓയിൽ അടിച്ച് കംപ്ലീറ്റും വീക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറി. ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് വന്നതാണ്. ഓക്കെയാണ്, ഇപ്പം കംപ്ലൈൻറ്റ് സോൾവ് ആയിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ബെൽറ്റും നല്ലൊരു വീക്കായിരുന്നു കേട്ടോ, ക്രാക്കാക്കി പൊട്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ബെൽറ്റും നമ്മൾ കൈയോടെ തന്നെ മാറിയിട്ടുണ്ട്. അതും നമ്മൾ ഒറിജിനലല്ല മേടിച്ചിരിക്കുന്നത്, ഗെറ്റ്സിൻ്റെയാണ്. ഒറിജിനൽ വന്ന് 1600 ചില്ലാൻ രൂപ വരുന്നുണ്ട്. ഇതതിൻ്റെ പകുതി വില വരുള്ളൂ, 800 ചില്ലാൻ രൂപ എന്തോ വരുന്നുള്ളൂ, 800 രൂപ ഇതിന്, അത്ര ഇതിനകത്ത് വരുന്നുള്ളൂ. ഒറിജിനലാണെന്നുണ്ടെങ്കിൽ 1600 ചില്ലാൻ രൂപ എന്തോ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഇട്ടില്ല. ഇതിന് നമുക്ക് ലൈഫ് കിട്ടും, ഇത് ഗെറ്റ്സിൻ്റെ നല്ല കമ്പനിയാണ്. അപ്പോൾ അതിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.